അച്ഛന് ശിവാജി ഗണേശനുമായിട്ട് നല്ല പരിചയമായിരുന്നു. പക്ഷെ ശിവാജി അച്ഛന് പടം കൊടുത്തില്ല. റിക്ഷാക്കാരൻ എടുക്കുമ്പോൾ, റിക്ഷാക്കാരന് മുമ്പ് എനിക്ക് തോന്നുന്നു നീലകണ്ഠൻ എന്നുള്ള ഡയറക്ടറാണെന്നോടും അന്നമിട്ട കയ്യിൽ നിന്നൊരു പടം തുടങ്ങി വെച്ചു. തുടങ്ങി വെച്ചപ്പോൾ ഇവർ തന്നെ എന്തോ തർക്കമായി, നീലകണ്ഠൻ പോയി. അപ്പോൾ ഒരു 5 ദിവസം ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട് ആ പടത്തിന് അന്നമിട്ട കൈക്ക്. അപ്പോൾ MGR ഓഫീസിൽ നിന്ന് അച്ഛനെ വിളിക്കുകയാണ്, സാർ വാദ്യാർക്ക് കൂപ്പിടണം, വാദ്യാർക്ക് പേശണം, ആർക്ക് MGR. ഓ, അച്ഛന് നേരത്തെ പരിചയമില്ല. അപ്പോൾ ശരി, MGR ലൈനിൽ വന്ന് പറഞ്ഞിങ്ങനെ നീലകണ്ഠൻ എടുത്ത് 5 ദിവസം ഷൂട്ട് ചെയ്യുന്നത്, ആ പടം കൃഷ്ണൻ നായർ ചെയ്യണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ബുദ്ധിമുട്ടുണ്ട്, ഒരാൾ എടുത്ത പടമാണ്, 5 ദിവസം എടുത്തിട്ടുള്ളൂ. അതിനിപ്പോൾ MGR ഫിലിം അല്ലേ, അത് ചേട്ടാന്നാണ് വിളിക്കുക, ചേട്ടൻ്റെ സിനിമ ചെയ്യണ സന്തോഷമില്ല, ഞാനങ്ങ് വരാമെന്ന് പറഞ്ഞ് ചെന്നു. അങ്ങനെ അന്നമിട്ട കൈ, ജയലളിതയാണ് ഹീറോയിൻ, അന്നമിട്ടൊക്കെ എടുത്തു. അപ്പോൾ അച്ഛൻ്റെ ഒരു ഡയറക്ടോറിയൽ സ്കില്ല് ഇയാൾ ഇദ്ദേഹം വാച്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ. പിന്നെ റിക്ഷാക്കാരൻ വന്നു, റിക്ഷാക്കാരൻ സൂപ്പർ ഹിറ്റായി. പിന്നെ 2 പടം കൂടെ ചെയ്തു, അന്നമിട്ട കൈ കഴിഞ്ഞിട്ട് റിക്ഷാക്കാരൻ, ഞാൻ ഏൻ ബ്രന്ദേൻ, ഊരുക്കുഴപ്പം, അങ്ങനെ 4 MGR പടങ്ങൾ. വലിയ സ്നേഹമായിരുന്നു, വലിയ സ്നേഹമായിരുന്നു. അച്ഛൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, ഞാൻ സിഗരറ്റ് വലിക്കും, അത്യാവശ്യം കള്ള കുടിക്കും, പക്ഷെ നിങ്ങളുടെ സെറ്റിൽ ഞാൻ ഇതൊന്നും ചെയ്യില്ല. പക്ഷെ എനിക്ക് ഒരു എക്സെപ്ഷൻ വേണം, എനിക്ക് മുറുക്കണം. ആയിക്കോട്ടെ, ഒരു അങ്ങനെ മുറുക്കാൻ അച്ഛന് സ്പെഷ്യൽ പെർമിഷനാണ്. വളരെ നല്ല അടുപ്പമായിരുന്നു, വളരെ നല്ല അടുപ്പമായിരുന്നു. ഞാൻ MGR കണ്ടിട്ടുണ്ട് വീരുപേഴ് ഷൂട്ടിംഗ് നടക്കുമ്പോൾ, ജയലളിതയുണ്ട്, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു നോക്കി എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുപോലെ സെറ്റിലും പോയിട്ടുണ്ട് MGR താറ എഴുതിട്ട് ആഹാരം കഴിക്കുക.